ഹായ് ഹലോ കൂട്ടുകാരെ. ഇന്ന് നമുക്ക് ഉച്ചയൂണിനൊരു ചീരത്തോരനാവാം. ചീരത്തോരൻ എന്ന് പറഞ്ഞാൽ ഇവൻ ചെറിയ പുള്ളിയൊന്നുമല്ല, ഇച്ചിരി വലിയ പുള്ളി തന്നെ. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ഷുഗറിനും പ്രഷറിനും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. ഞാൻ ഉപയോഗിച്ചില്ല, ഇന്ന് ആദ്യമായിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിതൊന്ന് തോരൻ വെച്ച് നോക്കാം, എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന്. തോരൻ വെക്കാൻ ആവശ്യമായ ചീര നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. തുമരപ്പരിപ്പ്, തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ഒരു ചെറിയ ഉള്ളി, വെളുത്തുള്ളി. തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ തേങ്ങയും ജീരകവും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുമരപ്പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. തുമര എങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് വെന്ത് പോയി, ഇത്രയും വേഗണ്ട നമുക്ക്. അപ്പോൾ നമുക്ക് ചീര തോരൻ വെക്കാം. അതിന് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് ചട്ടിയിലെ വെള്ളമെല്ലാം വറ്റി വന്ന് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടായി വരുമ്പം എന്താ നമ്മൾ സാധാരണ ഇടുന്നത്, കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞ് ഇനി നമ്മൾ ചീരയില അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചീരയില അങ്ങോട്ടിട്ട് ഇളക്കി ചീരയില കൊണ്ട് പെട്ടെന്ന് വാടിക്കിട്ടും. ചീരയ്ക്കൊന്നും അധികം വേവില്ലെന്നാണ് പറയുന്നത്. പറയുന്നതല്ല, വേവില്ല ചീരയിലൊക്കെയൊന്നും. കുറച്ച് ഉപ്പുനീര് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് വേവിച്ച് വെച്ച തുമരപ്പരിപ്പ് ഇടുവാണ്. കുറച്ചധികം അങ്ങ് വെന്തുപോയി തുമര, ഇത്രയും വേഗം പാടില്ല. ചീരയ്ക്കകത്ത് തുമര ഒരുമാതിരി ഡ്രൈ ആയിട്ട് കിടക്കണം, അപ്പോഴേ നമുക്ക് ആ ഒരു ഫീലിങ്സ് കിട്ടത്തുള്ളൂ, കടിച്ച് ഇങ്ങനെ തിന്നുന്ന. അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. അരപ്പ് അങ്ങോട്ടിട്ട് കുറച്ച് സമയം നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കണം. നമ്മുടെ വെള്ളം എല്ലാം വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഡയബറ്റിക് ചീരത്തോരൻ തയ്യാറായിട്ടുണ്ട്. ടേസ്റ്റൊക്കെ നോക്കി നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചീര കിട്ടുവാണെങ്കിൽ ഇതുപോലെ തോരൻ വെച്ച് കഴിച്ചു നോക്കണം. ഡയബറ്റിക്കിന് നല്ലതാണ്. നമുക്ക് കുറച്ച് നാളൂടെ ഒക്കെ ജീവിച്ചിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ ഉപയോഗിച്ച് നോക്കുക. ഓക്കെ, ബൈ ബൈ.